വില്ലേജ് വുഡ്പെക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ നാൾക്ക് ശേഷം തെങ്ങ് മുറിയാണ്. 2 തെങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ 2 തെങ്ങിൽ നമുക്ക് ഓരോന്നിനെ 2 വീഡിയോ ആയിട്ട് ചെയ്യാനാണ്. അപ്പോൾ തെങ്ങ് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. നിപ്പ് അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, നല്ല സൈസ്, നല്ല മൂപ്പായിട്ടുള്ള തെങ്ങാണ്, നല്ല തെങ്ങാണ്. പക്ഷേ കായ്ഫലം ഇത് കുറവ്. പിന്നെ അവർക്ക് ആ നിപ്പിൽ വീട്ടുകാർക്ക് ഭയങ്കര പേടിയായിട്ടാണ്. ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് മുറിച്ച് ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് ആ തെങ്ങൊന്ന് കാണാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മുറിക്കാനായിട്ട്. അതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെതും അതിൻ്റെ മുകളിലേക്കാണ് ഓൾറെഡി നിൽക്കണേ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ പണി നോക്കിയാലോ? നോക്കാം. നോക്കാം. നീ ഇല്ലേ? ആ ആരെങ്കിലും വേണ്ടി വരും എന്തായിരിക്കും നോക്കാം. ഒരു 60 അടി എന്തായാലും ഉണ്ട് എങ്ങനെ ഹൈറ്റ്. ഇവിടുന്ന് ചെറിയ ചായയും കഴിയുമ്പോൾ പിന്നെ ഇതറിയാലോ. തെങ്ങ് നിൽക്കുന്ന അവസ്ഥയാണിത്. ഭയങ്കരമായിട്ട് ബെൻഡ്, നല്ലൊരു വളവ് വന്നു നേരെ ഇതിൻ്റെ മുകളിൽ. നമുക്കിപ്പോൾ ഇത് ഈ സൈഡിലൊക്കെ ആയിട്ട് തല മറിക്കാനായിട്ടുള്ള ഗ്യാപ്പ് അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ ഉണ്ട്. അതിരാണ് അവിടെ വേറെ എന്താ വെയിൽ ആയിട്ട് എന്തൊരു ചെറിയ ബെൻഡ്. എന്തായാലും പട്ട പൊതിച്ചതിന് ശേഷം മടൽ കംപ്ലീറ്റ് അടിച്ച് കളഞ്ഞിട്ട് ബാക്കി നോക്കാം. എന്തായാലും ഇവിടം വരെ കുറച്ച് പണി തന്നെയാണ്. ബാക്കിയുള്ളത് നമുക്ക് അങ്ങോട്ട് മറിക്കാം. അവർക്ക് പിന്നെ എന്തും ജാതി പോണത് കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് കളയാനായിട്ട് കഴിയില്ല. നമുക്ക് തെങ്ങിൻ്റെ കൂമ്പിറക്കാം, ബാക്കി നോക്കാമല്ലോ.
നല്ല മൂപ്പായിട്ടുള്ള തെങ്ങായിട്ടാണ് കാണുന്നത്. ലക്ഷണം നല്ല തടിയായിട്ടാണ്. ഇപ്പോൾ ബാക്കി മുറിച്ച് കഴിഞ്ഞാലല്ല കാണാലോ. അതിന്നേ ഇവിടുന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ബാക്കിക്കോ, മറിക്കി കയറ് മാറ്റിക്കോ, അങ്ങോട്ട് വിടാം. നല്ലതെങ്ങനെ ഇത് തലമുറി തന്നെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിക്ക് ചെല്ലുന്തോറും നല്ല ടൈറ്റായി വരും. പക്ഷെ ഇതിപ്പോൾ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞു. അടുത്ത മുറിന് ബാക്കിലോട്ട് മറിക്കേണ്ടി വരും. ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊരു ഐഡിയയില്ല, കാണുന്നില്ലല്ലോ. അവിടെ എന്തുട്ടല്ലേ, അവിടെ വല്ലതും ഉണ്ടോ? കാരണമുണ്ടക്കാ ഈ ചായവിൽ കാരണം ഇതുമ്മേൽ നിന്ന് മുറിയൊക്കെ വലിയ സുഖമല്ല. അതിൽ പരമാവധി നോക്കാം. ചെറിയ കാരണം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം നീട്ടി അവിടെ നിന്ന് വിടാൻ നോക്കണം. എങ്കിൽ മുറ്റിയാക്കണ എന്തെങ്കിലും ഇങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല. അതിലിപ്പോൾ ഒരെണ്ണം കളഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ ഒരു പീസും കൂടെ വിടാനുള്ള പരിപാടി. ചെറുത് തന്നെ പിടിക്കാം. നമ്മളുടെ നെക്സ്റ്റ് വീഡിയോ ആ തെങ്ങാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം ആ തെങ്ങിലായി. അതെ, നമ്മൾ നിറയെ വെറ്റിലക്കൊടിയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ഒഴിവാക്കിയാണ്. അവരതിൻ്റെ കടയൊക്കെ വെട്ടി വെച്ചേക്കാണ്. ഒരു ചെറിയതും കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഒരിട വെച്ചാൽ മതിയോ. വളവുള്ള കാരണം ചെറുതാക്കി കളയുന്നത് തന്നെയായിരിക്കും നല്ലത്. നല്ല അടിപൊളി തെങ്ങാണ്. ഒന്നും വലുതിൽ കളയാം. ഇനി ഒരു പീസ് ഒരു മുറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ വിടാം.
എന്ത് തെങ്ങാണ്, നല്ല മൂപ്പുള്ള തെങ്ങ്, ഫർണിച്ചറിന് അടിപൊളിയാണ്. ഇവർക്ക് കട്ടിലിനാണെന്നോ, കട്ടിലും ടേബിളിനും വേണ്ടിയിട്ടാണ്. സോറി, നമ്മൾ തടി കട മുറിക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ്റെ പണി വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് തീർന്നു. 70 അടി കറക്റ്റ് വരുന്നുണ്ട് ടാപ്പിന് അളന്നപ്പോൾ പീസുകൾ. നല്ല മൂപ്പുണ്ട് കേട്ടോ, കുറച്ചധികം പഴക്കമുള്ള തെങ്ങാണ്, നല്ലൊരു തെങ്ങാണ്. കുറച്ച് നാളായി ഇപ്പോൾ ഇങ്ങനത്തെ ഒരു തെങ്ങ് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഇടയിൽ കേട് വന്നൊരു തെങ്ങ്, അതാണ് അത്രയും മൂപ്പിൽ കണ്ടത്. പിന്നെ മുറിക്കുന്നതിൽ നല്ല മൂപ്പായിട്ട് കണ്ടിട്ടുള്ള തെങ്ങ് അതാണ്. നല്ല അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തൊരു തെങ്ങിൻ്റെ പണിയും കൂടെ ഉണ്ട്, അപ്പോൾ അതുമേലേക്ക് നോക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.